ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന ഒരു മാനസിക രോഗത്തെ പറ്റിയാണ്. ഇന്ന് അതിന്റെ പേര് മാറി ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ എന്നായിട്ടുണ്ട്. അതായത് ഒരു വ്യക്തി ആ വ്യക്തിയെ അറിയാതെ തന്നെ മറ്റൊരു സ്വഭാവം കൂടെ കാണിക്കുന്നു, മറ്റൊരു വ്യക്തിയായിട്ട് മാറുന്നു. ചിലപ്പോൾ അത് വേറെ ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികളുടെ സ്വഭാവം കാണിക്കുന്നു. 10 ലക്ഷം പേരെ എടുത്താൽ അതിൽ ഒരാൾക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥയാണിത്. ഒരു പരിധിവരെ പല ശാസ്ത്രജ്ഞന്മാരും ഇതിന്റെ പുറകെ പോയിട്ട് പല റിസർച്ചുകളും നടത്തിയിട്ടുണ്ടെങ്കിലും ഇതിന് പൂർണ്ണമായിട്ടും ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് പൂർണ്ണമായിട്ടും ഭേദപ്പെടുന്ന ഒരു രോഗമല്ല ഇത്. ഇത് അങ്ങനെ നമ്മുടെ ഒരു ഹോസ്പിറ്റലുകളിൽ വരുന്ന ഒരു രോഗവുമല്ല, അങ്ങനെ വളരെ റെയറായിട്ട് കാണുന്ന ഒരു അവസ്ഥയാണിത്. പണ്ട് നമ്മുടെ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ 1993 ഇറങ്ങിയ സിനിമയാണിത്. ആ സിനിമയിൽ നമ്മുടെ പ്രിയപ്പെട്ട ആക്ട്രസ് ആയ ശോഭന ഈ ഒരു വ്യക്തിത്വം, രണ്ട് വ്യക്തിത്വം വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ച് കാണിച്ചു തന്നു. അതിനുശേഷം വന്ന പല നടികൾക്കും ഈ ഒരു രംഗം അത്രത്തോളം എഫക്റ്റീവായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ, നമ്മൾ ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റി എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു സിനിമയുടെ ഭാഗം കാണിക്കാതെ ഒരു രക്ഷയും ഇല്ല. വരെയാണ് നമ്മുടെ ജനറൽ പോപ്പുലേഷനിൽ ഈ ഒരു രോഗമുള്ളത്. അതായത് 10 ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രം ചിലപ്പോൾ കണ്ടുവരുന്ന ഒരു രോഗമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രോഗത്തെ പറ്റി പഠിക്കുമ്പോൾ ഈ ഒരു രോഗിയുടെ തലയിൽ പല പല പേഴ്സണാലിറ്റികൾ, അത് ഒന്നോ രണ്ടോ മൂന്നോ പേഴ്സണാലിറ്റികൾ ഉണ്ടാകുന്നത് കാണുന്നുണ്ട്. അതായത് അവരുടെ ഒരു പേഴ്സണാലിറ്റി ഒന്ന്, മറ്റു ചിലപ്പോൾ അവർ വേറൊരു വ്യക്തിയായിട്ട് മാറും. ഒരു ഒരു കൃഷിക്കാരനാണെങ്കിൽ അയാൾ ചിലപ്പോൾ ഒരു മന്ത്രിയായിട്ട് ബിഹേവ് ചെയ്യും. അവർ ആ ഒരു സമയത്ത് അവർ ബിഹേവ് ചെയ്യുന്ന എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. സാധാരണ ഒരു വീട്ടമ്മയാണെങ്കിൽ ചിലപ്പോൾ അവരൊരു ടീച്ചറായിട്ട് ചിലപ്പോൾ പെരുമാറും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മറ്റൊരു വ്യക്തിയായിട്ട് പൂർണ്ണമായിട്ട് മാറുന്നു ഈ സിനിമയിൽ കാണുന്ന പോലെ തന്നെ. അതുപോലെ സാധാരണ മനുഷ്യരുള്ളത് പോലെ തന്നെ ഒരു, അതായത് ഒരു ഡിസോറിയന്റേഷൻ, നമുക്ക് എവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്, സ്ഥലം അറിയില്ല, സമയം അറിയില്ല, അതായത് സ്ഥലത്തിന്റെ പേരറിയില്ല, എവിടെയാണ് ഇരിക്കുന്നതെന്നുള്ള പേരറിയില്ല, ഇങ്ങനെ പ്രശ്നങ്ങൾ ഇവരിലും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഡിപ്രഷൻ, ആൻസൈറ്റി, ഉറക്കക്കുറവ്, ഇതുപോലുള്ള ലക്ഷണങ്ങളും ഇങ്ങനെയുള്ള രോഗികളിൽ കാണുന്നു. തികച്ചും വ്യത്യസ്തമായി മറ്റൊരു ആളായിട്ട് മാറുന്നതായിട്ട് കാണാം. ഇവർക്ക് നമുക്ക് സാധാരണ ഒരു ഫങ്ഷനിങ്, സാധാരണ ഒരു ഡേ ടു ഡേ ലൈഫ് ഫങ്ഷനിങ് അത്ര സാധ്യമല്ല. കാരണം ഇവർക്ക് ഒരു ജോലിക്ക് പോകണമെങ്കിൽ ക്രമേണ ആ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വരികയും വീട്ടിൽ തന്നെ ഇരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ തന്നെ അവർക്ക് കാലക്രമേണ അവരൊരു ബെഡ്റിഡൻ പേഷ്യൻസ് ആയിട്ട് മാറുന്നതാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു രോഗികൾക്ക് തീർച്ചയായും മെഡിക്കേഷൻസും സൈക്കോതെറാപ്പിയും ടോക്ക് തെറാപ്പിയും എല്ലാം നമുക്ക് ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. മെഡിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ ആൻസൈറ്റി കുറയ്ക്കുന്ന മെഡിക്കേഷൻസും അതുപോലെ ഡിപ്രഷനുള്ള മെഡിക്കേഷൻസും ഒക്കെ കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടോക്ക് തെറാപ്പി, നമ്മൾ സംസാരിച്ചുകൊണ്ട് അവരെ അവരുടെ യഥാർത്ഥ പേഴ്സണാലിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്താൻ നോക്കാം, അത്രമാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന് ക്യൂറ് ഒട്ടും പോസിബിൾ അല്ലാത്ത ഒരു രോഗം തന്നെയാണിത്. അതുകൊണ്ട് ഈ ഒരു രോഗത്തെ പറ്റിയുള്ള ചെറിയ അറിവ് എനിക്ക് പങ്കുവെച്ച് തരാൻ സാധിച്ചതിൽ വളരെ നന്ദിയുണ്ട്. താങ്ക് യു.